ഒരു വർഷത്തെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കൃഷി ചെയ്യുക. 10 വർഷത്തെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ ഒരു വൃക്ഷത്തൈ നടുക. അതല്ല, ഒരു നൂറ്റാണ്ടിനെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ കുഞ്ഞുങ്ങളെ നന്നായി വളർത്തുക. ജവഹർലാൽ നെഹ്റു. അതെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. നൂറ്റാണ്ടുകൾ നമ്മെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവരിൽ പ്രമുഖൻ. ഐക്യരാഷ്ട്രസഭയിലും ചെറിയ കൂട്ടായ്മകളിലുമൊക്കെ ഇന്ത്യയുടെ ശബ്ദം മുഴങ്ങി കേൾക്കാൻ കാരണക്കാരനായ മികച്ച പ്രാസംഗികൻ. ദാരിദ്ര്യവും കലാപങ്ങളുമായി ഏറെ പിറകിലായിരുന്ന നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ച നവഭാരത ശില്പി, മികച്ച ഗ്രന്ഥകാരൻ. ജയിൽവാസത്തിനിടയിൽ അദ്ദേഹം എഴുതിയ കത്തുകൾ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ പുസ്തകമാക്കിയിട്ടുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന നേതാവ്. ഇങ്ങനെയുള്ള നെഹ്റു എങ്ങനെയാണ് കുട്ടികളുടെ ചാച്ചാജിയായത്? അദ്ദേഹത്തിന്റെ ജന്മദിനം എങ്ങനെയാണ് ശിശുദിനമായത്? തന്റെ വെളുത്ത കുപ്പായത്തിലെ ചുവന്ന റോസാപ്പൂ പോലെ നിർമ്മലനായിരുന്ന ചാച്ചാജിക്ക് കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. നമ്മൾ കുട്ടികൾ പഠിച്ച് കളിച്ച് വളർന്നാൽ അതാണ് രാജ്യത്തിന്റെ വലിയ നേട്ടമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര വലിയ തിരക്കിനിടയിലും കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാനും അവർക്ക് സമ്മാനങ്ങൾ നൽകാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഇന്ത്യയുടെ വികസനം നമ്മളിലൂടെ സ്വപ്നം കണ്ട ചാച്ചാജിയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി. ജയ്.